ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഷെജ്വാൻ ചിക്കൻ നൂഡിൽസ് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈസി ആയിട്ട് ഷെജ്വാൻ സോസ് തയ്യാറാക്കിയിട്ട് അത് വെച്ചിട്ട് നമുക്കൊരു ചിക്കൻ നൂഡിൽസ് തയ്യാറാക്കുന്നതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ സമയങ്ങളായി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ന്യൂഡിൽസ് വേവിക്കലാണ് കേട്ടോ. അതിനകത്ത് ഹക്ക നൂഡിൽസ് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കണം. ചില ആൾക്കാർ നല്ല ചൂടുവെള്ളത്തിൽ നൂഡിൽസ് ഇട്ടിട്ട് വേവിച്ചെടുക്കും. ഇവിടെ ഞാൻ രണ്ടും ഒരുമിച്ചാണ് ഇടുന്നത്. എന്നിട്ട് ഉപ്പും അതുപോലെ തന്നെ അതിനകത്തോട്ട് കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു 7 to 8 മിനിറ്റിനുള്ളിൽ നൂഡിൽസ് വെന്ത് കിട്ടും. ആ സമയത്ത് നമുക്ക് സോസ് പ്രിപ്പയർ ചെയ്തെടുക്കാം. അതിനായിട്ട് റെഡ് ഡ്രൈഡ് ചില്ലിയില്ലേ, നമ്മുടെ കപ്പൽ മുളക്, അത് നന്നായി തിളപ്പിച്ച വെള്ളത്തിനകത്തോട്ട് ഒരു 20 എണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒന്ന് മുക്കി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് അടച്ചു വയ്ക്കുക. ദെൻ നമ്മളതിനെ ഒന്ന് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്താണ് നമ്മൾ സോസിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഒരു സ്പൈസിനെസ് കൊടുക്കുന്നത് ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി സോസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് ഒരു 4 അല്ലി വെളുത്തുള്ളി, ഗാർലിക് ഒരു 3 ടേബിൾ സ്പൂൺ എന്നൊക്കെ പറയാം, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായി ഇളക്കിയ ശേഷം അതിനകത്തോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഒരു 2 സ്പൂൺ ഇഞ്ചിയോളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള പേസ്റ്റ് ഒരു 2.5 ടേബിൾ സ്പൂണോളം പേസ്റ്റ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പൊതുവേ ഈ ഷെജ്വാൻ റെസിപ്പീസ് എല്ലാം തന്നെ ഭയങ്കര സ്പൈസി ആയിരിക്കും. അപ്പോൾ നമ്മുടെ സ്പൈസിനെസ്സിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ കുറച്ച് എരിവാണല്ലോ ഈ ഒരു റെസിപ്പിയുടെ പ്രത്യേകത. അപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂൺ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ഗ്ലാസ്സോളം വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ചിട്ട് നന്നായിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ ഈ വെള്ളം വറ്റി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സോസായിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് സോയാ സോസാണ് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കോൺസെൻട്രേറ്റഡ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വരെ ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ടൊമാറ്റോ സോസാണ്. ഇതൊരു 1.5 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിനാഗിരിയാണ്. ഇതും ഒരു ടേബിൾ സ്പൂണോളം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് 1 ടീസ്പൂണോളം പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിഞ്ചുപ്പ്, അതായത് ഒരു ആവശ്യത്തിന് നമുക്ക് എത്രയാണോ ഉപ്പ് അത് അത്രയും ഒരു 1/4 ടീസ്പൂൺ എന്ന് വെക്കാം. അതുപോലെ 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ മതി, അതിൽ കൂടുതൽ ഇടരുത്. ഓൾറെഡി ഇത് നല്ല സ്പൈസി ആണല്ലോ. അപ്പോൾ ഒരു 5 മിനിറ്റോളം ഇത് സിമ്മിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ആണല്ലോ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു പാക്കറ്റ് നൂഡിൽസിന് ഇത്രയും ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 1 മന്തോളം യൂസ് ചെയ്യാം കേട്ടോ. കേടൊന്നും വരില്ല. അപ്പോൾ നമുക്കിനി നൂഡിൽസിൻ്റെ പ്രിപ്പറേഷനിൽ പോവാം. ഇത് നേരത്തെ വെച്ച പാത്രം തന്നെയാണ് കേട്ടോ. അതിനകത്തോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെജീസൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക, ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബീൻസ് എടുത്തിട്ടുണ്ട്. ആൻഡ് ക്യാബേജും കൂടെ എടുത്തിട്ടുണ്ട്. സോ ഇത് 3 നന്നായിട്ടൊന്ന് ഫ്രൈ ആകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ ചിക്കനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ബോയിൽഡ് ചിക്കനാണ് കേട്ടോ. കുരുമുളക് പൊടിയും അതുപോലെ ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുത്ത ചിക്കൻ ഒന്ന് മുറിച്ചെടുത്തത്. അപ്പോൾ ഇത് തീർത്തും ഓപ്ഷണലാണ്. നിങ്ങൾ വെജിറ്റേറിയൻ ആണ് പ്രിഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മളിവിടെ ചിക്കൻ നൂഡിൽസാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് സോൾട്ടാണ് ചേർത്തിരിക്കുന്നത്, ആവശ്യത്തിന് കേട്ടോ. നമ്മൾ നൂഡിൽസിലും അതിന് ഇട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ വെജീസിന് ആവശ്യമുള്ളത് മാത്രം ആഡ് ചെയ്യുക. ആൻഡ് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി തയ്യാറാക്കി വെച്ചിട്ടുള്ള ഷെജ്വാൻ സോസിന്ന് ഒരു 2.5 ടേബിൾ സ്പൂണോളം സോസ് നമ്മൾ ഈ ഒരു വെജീസിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പൈസിനനുസരിച്ച് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് സ്പൈസി വേണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യാം. കുറവാണ് വേണമെന്നുണ്ടെങ്കിൽ കുറവാക്കാം. ഇപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ പോയാൽ ഇങ്ങനത്തെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ അതുകൊണ്ടാണ്.
അപ്പോൾ നമ്മളിനി നേരത്തെ വേവിച്ച് വെച്ച നൂഡിൽസ് കുറേശ്ശെ ആയിട്ട് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ വറ്റിച്ചിട്ടല്ല കേട്ടോ നൂഡിൽസ് വേവിച്ചത്. അപ്പോൾ കുറച്ച് വെന്ത് വന്നാൽ നമ്മൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്തത്. അത് ഇതിലോട്ട് ഇട്ടിട്ട് ഒന്ന് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് മൊത്തമായിട്ട് നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോവാനും അല്ലെങ്കിൽ ഒന്ന് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ കാണുന്ന പോലെ 2 സ്പൂണ് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയും അതുപോലെ ഓപ്ഷണലായിട്ടുള്ള സ്റ്റെപ്പാണ്. നമ്മൾ വെജിറ്റബിൾസ് മാത്രമായിട്ടാണെന്നുണ്ടെങ്കിൽ ഈ മുട്ടൻ്റെ ആവശ്യമില്ല. നമ്മൾ ചിക്കൻ നൂഡിൽസ് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം എഗ്ഗ് ഒന്ന് 2 എണ്ണം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്ക്രംബിൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഷെസ്വാൻ ചിക്കൻ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രൈഡ് റൈസ് ആണ് പ്രിഫർ ചെയ്യണമെന്നുള്ളവർ ഇതുപോലെ ഷെസ്വാൻ സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബോയിൽ ചെയ്ത റൈസിലോട്ട് ഇട്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.